പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമുക്ക് എങ്ങനെ ഒരു മന്തി റൈസ് വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കാമെന്നുള്ളതാണ്. അപ്പോൾ മന്തി കഴിച്ചിട്ടുള്ളവർക്കറിയാം അതിൻ്റെ കൂടെ ഒരു ചട്നിയും കിട്ടും. അപ്പം ഞാൻ ആ ചട്നിയും എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് എനിക്ക് കാട്ടിത്തരാം. അപ്പോൾ അതിനായിട്ട് എനിക്ക് മല്ലിയില വേണമായിരുന്നു. ആക്ച്വലി എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ നമ്മുടെ ആഫ്രിക്കൻ മല്ലി എന്ന് പറയുന്നൊരു ഇലയുണ്ട്. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതുണ്ടായിരുന്നു. അപ്പം മല്ലിയിലയുടെ അതേ സ്മെല്ലും ടേസ്റ്റും എല്ലാം സെയിമാണ്. അതെനിക്ക് തോന്നുന്നു കൂടുതലും ഔഷധ ഗുണങ്ങളൊക്കെ ഏറെയുള്ള ഒരു ഇലയാണ്. ഇല മാത്രമല്ല, അതിൻ്റെ വേരും കായും ഒക്കെ ഔഷധ ഗുണങ്ങളുള്ള ഒരു എണ്ണമാണ്. അപ്പോൾ ദാണ്ട് ഇതാണ് അതിൻ്റെ ആ മല്ലിയില. മല്ലിയുടെ അതേ ടേസ്റ്റൊക്കെയാണ്, പക്ഷേ രൂപത്തിന് മാത്രം ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഇല നമുക്ക് മല്ലിയില ഉപയോഗിക്കുന്നതിന് പകരം ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ചട്നി എങ്ങനെ തയ്യാറാക്കുന്നതെന്നും റൈസ് എങ്ങനെ തയ്യാറാക്കുന്നതെന്നും പോയി നോക്കിയാലോ? ഓക്കെ, എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, പോയി നോക്കാം. കമോ. അപ്പോൾ നമുക്ക് മന്തി റൈസ് തയ്യാറാക്കാനായി എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു സവാള ചെറുതായി നീളത്തിൽ അരിഞ്ഞതെടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, പിന്നെ ഒരു തക്കാളി, പിന്നെ നമ്മുടെ ഡ്രൈ ലെമൺ. എൻ്റെ ലെമൺ അത്ര ഡ്രൈ അല്ല. പിന്നെ കുറച്ച് കുരുമുളക്, പട്ട, ഏലക്ക, ഗ്രാമ്പൂ, തക്കോലം, പിന്നെ കുറച്ച് കുഞ്ഞ് ജീരകം. ഇത്രയാണ് ഞാൻ സ്പൈസസ് ആയിട്ട് എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇതും കുറച്ച് എടുത്താൽ മതി. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ റൈസ്. ഞാനിത് ഓൾറെഡി 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് ഊറ്റി വെച്ചിട്ടുള്ളതാണ്. സാധാരണ മന്തി റൈസിന് നീളമുള്ള അരിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ കൈമ റൈസാണ് ഉണ്ടായിരുന്നത്. പക്ഷെ രണ്ടിനും ടേസ്റ്റ് എനിക്ക് വ്യത്യാസമായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ റൈസ് വേവിച്ചെടുക്കാനായിട്ട് ഞാനൊരു ചിക്കൻ സ്റ്റോക്ക് തയ്യാറാക്കുന്നുണ്ട്. അതിനായിട്ട് ഞാൻ 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് നമ്മൾ കുറച്ച് എല്ലോട് കൂടിയുള്ള ചിക്കൻ്റെ പീസസും മന്തി മസാലയും ആവശ്യത്തിന് ഉപ്പും, പിന്നെ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ ആ ഇല, നമ്മുടെ ആഫ്രിക്കൻ മല്ലിയും കൂടിയിട്ട് നന്നായി തിളപ്പിച്ച് എടുക്കണം. ഇതിലാണ് അരി നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ സ്പൈസസ് എല്ലാം ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ഇത് എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളുടെ ബാക്കി ഐറ്റംസ് ഓരോന്നോരോന്നായി ഇതിലിടാം. പച്ചമുളക്, ഡ്രൈ ലെമൺ, നമ്മുടെ ഉള്ളി, തക്കാളി, ഇതെല്ലാം ഇട്ട് നന്നായി എന്ത് ചെയ്യുക? വഴട്ടുക. നന്നായി ഇതെല്ലാം ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മുടെ മന്തി മസാല ആഡ് ചെയ്ത് കൊടുക്കണം. മന്തി മസാല ഞാൻ തന്നെ വീട്ടിൽ പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെ സ്പൈസസ് ആഡ് ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് നന്നായി ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അരി ഇതിനകത്തോട്ട് ചേർത്തിട്ട് നന്നായി ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. അരി നന്നായി ഒന്ന് ഫ്രൈ ആകുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ സ്റ്റോക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഈ അരി ഒന്ന് തിള വന്നതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു മൂടി വെച്ച് അടച്ച് വേവിച്ച് വറ്റിച്ച് വേണം എടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യണം? നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സമയം കൊണ്ട് നമുക്കൊരു മന്തിയുടെ ചട്നി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാൻ 2 തക്കാളി, 2 പച്ചമുളക് എരി ഉണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ വെളുത്തുള്ളി 2 അല്ലി, പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, പിന്നെ നമ്മുടെ മല്ലിയില, നമ്മുടെ ആഫ്രിക്കൻ മല്ലി. അപ്പോൾ ഇത്രയും കൂടെ നമ്മൾ ഒരു മിക്സിയുടെ ജാറിലോട്ട് എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പുകൂടി ചേർത്ത് ഞാൻ അടിച്ച് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരി വെന്തിട്ടുണ്ടോ എന്ന് നോക്കണ്ടേ? നമുക്ക് പോയി നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പം നമ്മുടെ അരി നന്നായിട്ട് വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് ഇളക്കി നോക്കാം. വെള്ളമെല്ലാം നന്നായി വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് ഒരു 10 മിനിറ്റ് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ്റെ പ്രിപ്പറേഷൻ ഒന്ന് പെട്ടെന്ന് ഓടിച്ച് കാണാം. ഇത് ഞാൻ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ സെപ്പറേറ്റ് ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ നല്ല പെർഫെക്റ്റ് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്ലേറ്റ് ചെയ്താലോ?
ഇപ്പോൾ നമ്മുടെ റൈസൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് കളറൊന്നും ചേർത്തിട്ടില്ല, നാച്ചുറൽ കളർ തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലിത് തയ്യാറാക്കി നോക്കണം.